ഇന്നത്തെ എൻ്റെ വീഡിയോ ഇവിടെ തുടങ്ങേണ്ട. അപ്പോൾ ഇന്ന് ഞാൻ വ്ളോഗ് അങ്ങനെ കുക്കിംഗ് അങ്ങനെ ഇതൊന്നുമല്ല, നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ കുറച്ച് നാൾ മുൻപ് എനിക്കുണ്ടായൊരു അനുഭവമാണ്. അപ്പോൾ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ, മലപ്പുറത്ത് ഫ്രണ്ടിൻ്റെ വീട്ടിൽ ഞങ്ങൾ ഫാമിലിയായിട്ട് പോരുന്ന വഴിക്ക് അപ്പോൾ ഒന്നൊരു ഞായറാഴ്ച ആയിരുന്നു ഞങ്ങൾ പോയത്. അപ്പോൾ ഞായറാഴ്ച ഒരു ദിവസത്തെ ലീവ് നോക്കി പോയതാണ്. അപ്പോൾ പിന്നെ പിള്ളേർക്ക് പിറ്റേന്ന് സ്കൂളിൽ പോകണം. അന്ന് മോനെ ക്ലാസ്സിലാക്കിയിട്ടില്ല, മോള് സ്കൂളിൽ പോകണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു രീതിയിൽ രാത്രി തന്നെ തിരികെ എത്താമെന്ന് കരുതി ഞങ്ങൾ കാറ് റെയിൽവേ സ്റ്റേഷനിൽ ഇട്ടിട്ട് ഞങ്ങൾ ട്രെയിനിന് പോയത്. അപ്പോൾ നിലമ്പൂർ ചെന്നിറങ്ങി. അപ്പോൾ ഇങ്ങോട്ട് തിരിച്ചു പോന്നപ്പോഴും അപ്പോൾ അവർ റെയിൽവേ സ്റ്റേഷനിലുണ്ടായിരുന്നു, ഞങ്ങളെ പിക്ക് ചെയ്യാനും ഡ്രോപ്പ് ചെയ്യാനും ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് പോരുന്ന വഴിക്ക് ഞങ്ങൾക്ക് എറണാകുളത്തേക്ക് നേരിട്ട് ട്രെയിൻ കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഷൊർണൂർ വന്നിറങ്ങിയിട്ടാണ് ഞങ്ങൾ എറണാകുളത്തേക്ക് ട്രെയിൻ കിട്ടിയത്. അപ്പോൾ ഷൊർണൂർ വച്ചുണ്ടായ ഒരു അനുഭവമാണ്. അപ്പോൾ എൻ്റെ ഫ്രണ്ടും ഹസ്ബൻഡും ഞങ്ങളെ പിക്ക് ചെയ്യാനായിട്ട് അവിടെ റെയിൽവേ സ്റ്റേഷനിൽ വരികയാണ് ചെയ്തത്. പിന്നെ അവിടെ നിന്ന് അരീക്കോട്ടേക്ക് പോകണമായിരുന്നു, അവിടെയായിരുന്നു ഫ്രണ്ടിൻ്റെ വീട്. അപ്പോൾ നിലമ്പൂർ വരെയുള്ള ഒരു ട്രെയിനിനാണ് ഞങ്ങൾ കിട്ടിയത്. അപ്പോൾ അവിടെയാണ് അവർ ഇറങ്ങി പോകേണ്ടത്. അപ്പോൾ ഞങ്ങൾ അവിടെ ഇറങ്ങിയപ്പോൾ തന്നെ അവരുണ്ടായിരുന്നു. ഞങ്ങൾ അവരുടെ വീട്ടിൽ പോയി. അപ്പോൾ അന്ന് പോകണ്ടെന്ന് കുറേ പറഞ്ഞു. പിന്നെ എന്തായാലും പോകണം, പിറ്റേന്ന് തിങ്കളാഴ്ചയാണ്, ഞങ്ങളൊരു ഞായറാഴ്ച പോയത്. അപ്പോൾ മൺഡേ സ്കൂളിൽ പോകണമല്ലോ, രാത്രി തന്നെ ഇവിടെ എത്തണമെന്നുള്ള രീതിയിൽ ഞങ്ങൾ വൈകിട്ട് തന്നെ അവിടെ നിന്ന് തിരിച്ചു പോന്നു. അപ്പോൾ വൈകിട്ട് ഒരു 6 മണിയൊക്കെ ആയി അവരുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ. പിന്നെ ഞങ്ങൾ അവിടെ റെയിൽവേ സ്റ്റേഷനിലെത്തി ഒരു 7 മണിയൊക്കെ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് അവിടെ നിലമ്പൂർ വന്നപ്പോൾ തന്നെ ഞങ്ങൾക്ക് ട്രെയിൻ കിട്ടി. ഞങ്ങൾ സമയമൊക്കെ നോക്കിയിട്ടാണ് വന്നത്. അപ്പോൾ ഞങ്ങൾക്ക് നേരിട്ടുള്ള ട്രെയിൻ കിട്ടിയില്ല. അപ്പോൾ ഞങ്ങൾ നിലമ്പൂരിൽ നിന്ന് ട്രെയിൻ കയറി നേരെ ഷൊർണൂർ ഇറങ്ങി. അവിടെ ഇറങ്ങിയിട്ടാണ് പിന്നെ ഞങ്ങൾക്ക് ആലുവയ്ക്കുള്ള ട്രെയിൻ കിട്ടിയത്. അപ്പോൾ ഷൊർണൂർ അവിടെ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയപ്പോൾ തന്നെ ഹസ്ബൻഡ് പറഞ്ഞ് പിള്ളേർക്ക് പറ്റി അങ്ങനെ എന്തെങ്കിലും വാങ്ങിച്ചിട്ട് വരാമെന്നും പറഞ്ഞ ആൾ പെട്ടെന്ന് എൻ്റെ അടുത്ത് നിന്ന് പോയി. അപ്പം ഞാൻ അകത്തേക്ക് ചെന്നപ്പോൾ അവിടെ ഒരു വാർക്കയുടെ ബെഞ്ച് ഇതൊക്കെ ഉണ്ടാവുമല്ലോ റെയിൽവേ സ്റ്റേഷനിൽ. അപ്പോൾ ഞാൻ പിള്ളേരും കൂടി അങ്ങനെ അവിടെ പോയിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ പുതിയൊരു സ്ഥലത്ത് ചെല്ലുമ്പോൾ നമ്മൾ ആദ്യം തന്നെ ഇങ്ങനെ പരിസരമൊക്കെ ഒന്ന് വീക്ഷിക്കും. പിന്നെ അവിടെ അത്ര അധികം ആളുകളൊന്നും ഉണ്ടായുമില്ല. അപ്പം ഞാൻ നല്ലോണം ഇങ്ങനെ പരിസരം ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്താണ് കുറച്ച് പേര് ഇങ്ങനെ താഴെ ഇരുന്നൊക്കെ സംസാരിക്കണ്ടായിരുന്നു, ആണുങ്ങളും പെണ്ണുങ്ങളൊക്കെ കൂടി ഇങ്ങനെ സംസാരിക്കണ്ടായിരുന്നു. അപ്പോൾ അതിലൊരു സ്ത്രീ ഒരു സാരിയെ കൊടുത്ത് കുറേ മാലകളൊക്കെ ഇങ്ങനെ കഴുത്തിലിട്ട ഒരു സ്ത്രീ പെട്ടെന്ന് അവരുടെ ഞാൻ അതൊക്കെ ഇങ്ങനെ ശ്രദ്ധിക്കണ്ടേ, പിള്ളേരൊക്കെ അടുത്തുണ്ടെങ്കിലും ഞാൻ അതൊക്കെ ഇങ്ങനെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കണ്ടായിരുന്നു. എന്നിട്ട് അവിടെ കൂടിയിരുന്ന് സംസാരിച്ച ആ സ്ത്രീ എന്താ ചെയ്യുന്നത് വെച്ചാൽ അവരുടെ കെട്ടിൻ്റെ അകത്തുനിന്ന് ഒരു പർദ്ദ എടുത്ത് അവർ ഇട്ടു. അപ്പോൾ ഞാനിങ്ങനെ അതൊക്കെ ഇങ്ങനെ അവരെങ്ങനെ ഇരുന്ന് സംസാരിക്കുന്നു ഇതൊക്കെ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ നോക്കി ശ്രദ്ധിക്കണ്ടായിരുന്നു. പക്ഷെ അവരത് ശ്രദ്ധിക്കണില്ല. അവരോർത്ത് എൻ്റെ അടുത്ത് 2 ചെറിയ പിള്ളേരുടെ ഞാൻ അവരെ നോക്കണമെന്ന് കരുതിയത്. അവരെന്നിട്ട് ഞങ്ങളുടെ ബെഞ്ചിൽ വന്ന് അവരിങ്ങനെ ഇരുന്നു കേട്ടോ. ഇരുന്നിട്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ സംസാരിക്കാൻ അവരെ കണ്ടപ്പോൾ എന്തോ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് എനിക്ക് തോന്നി. കാരണം അവരുടെ അടുത്ത് ഒപ്പം ഇരുന്ന് സംസാരിച്ചവരൊക്കെ ഒരു അത്ര പന്തിയല്ലാത്ത ആളുകളെ പോലെ ആയിരുന്നു എനിക്ക്, ആണുങ്ങളും ഒക്കെ ഉണ്ടായിരുന്നതും ഒക്കെ. എന്നിട്ട് അവർ ഞങ്ങളുടെ അടുത്ത് വന്ന് അവർക്ക് മലയാളം അറിയാം, പക്ഷെ അവർ മലയാളിയല്ല. ആ ഒരു രീതിയിലായിരുന്നു അവരുടെ സംസാരം. കേൾക്കുമ്പോൾ അറിയാമല്ലോ ഇപ്പോൾ മലയാളികളല്ലാത്തൊരു മലയാളം പറയുന്നു. അപ്പോൾ അവർ എൻ്റെ അടുത്ത് വന്നിരുന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ തലയിൽ തട്ടനൊക്കെ ഇട്ട്, അപ്പോൾ നല്ല മുസ്ലിമാണ് ഇങ്ങനെയുള്ള രീതിയിലാണ് ഒരു പർദ്ദയൊക്കെ ഇട്ട് എൻ്റെ അടുത്ത് വന്നിരുന്നത്. അപ്പോൾ ഞാൻ അവരെ അങ്ങനെ നോക്കി അവർ ഇരിക്കുന്നതും അപ്പോൾ എൻ്റെ അടുത്ത് ഒരു കുട്ടി അപ്പുറം ഇപ്പുറം ഒരേ കുട്ടികൾ ഇരിപ്പുണ്ട്. എന്നിട്ട് ആ ലേഡി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ അവിടെ വന്നിരുന്നു. അപ്പോൾ ഇങ്ങനെ ഞാൻ കൊച്ചിനെ ഇങ്ങനെ നീക്കിയിരുത്തി, അവർ മുട്ടാതെ ഇരിക്കാൻ വേണ്ടി ഇങ്ങനെ നീക്കിയിരുത്തി. അപ്പോൾ അവരൊന്നും കൂടി എൻ്റെ അടുത്തേക്ക് ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നീങ്ങിയിരുന്നു. എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, എവിടെ പോകണേ എങ്ങനെ ചോദിച്ചു. അപ്പോൾ ഞാൻ ഒന്നും പറഞ്ഞില്ല കേട്ടോ. അപ്പോൾ അതിന് ഞാൻ മറുപടി പറയണതിന് മുൻപ് തന്നെ അവരിങ്ങനെ പറഞ്ഞു, ഞാൻ ഒരു മദ്രസയിൽ പഠിപ്പിക്കാൻ വേണ്ടി പോണതാണ് ബീഹാറിൽ. അവിടുത്തെ ഞാൻ പതിവായി അവിടെ പോകാറുണ്ട്. വെറും പാവങ്ങൾ അവിടെ ഉള്ളത്, അവർക്കൊന്നും അറിയില്ല, നമ്മുടെ വേദം ഇതൊന്നും അറിയില്ല. അപ്പം ഞാൻ അവരെ പോയി നിസ്കാരം എന്ന് പറയുന്നില്ല, നമ്മുടെ വേദം ഇതൊക്കെ പഠിപ്പിക്കാൻ വേണ്ടി പോണതാണ് അങ്ങനെ പറഞ്ഞു. അങ്ങനെ ഇവരൊക്കെ പറഞ്ഞു. അപ്പം ഞാനൊന്നും പറയണില്ല കേട്ടോ. ഞാനിങ്ങനെ കേട്ട് ഇങ്ങനെ തലവയ്ക്ക് ഇങ്ങനെ ഇരുന്നുള്ളൂ. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ അവർ കുറച്ച് അവരുടെ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു, ചോറ് തരട്ടെ എന്ന് അങ്ങനെ ചോദിച്ചിട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇപ്പം നമ്മളുടെ അടുത്ത് ട്രെയിനിൽ വെച്ച് എത്ര ഇതാണെങ്കിൽ നമ്മൾ ചിലപ്പോൾ പ്ലാസ്റ്റിക് നല്ല പാക്കറ്റ് ബിസ്ക്കറ്റ് അങ്ങനെ അതൊക്കെ കൊടുത്ത് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, പറ്റിക്കുന്നത്, മയക്കുമരുന്നൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. അതൊക്കെ നമ്മൾക്ക് അനുഭവങ്ങളുണ്ട്. കാരണം പ്രത്യേകിച്ച് ട്രെയിനിന് പോകുമ്പോൾ നമ്മൾ ഒരു തരത്തിലും ആളുകളുടെ അടുത്ത് നിന്ന് ഇതൊന്നും വാങ്ങിക്കാൻ പാടില്ല, അങ്ങനെയൊക്കെ നന്നായിട്ട് അറിയാം. പക്ഷെ അവർ വിചാരിച്ച പർദ്ദയൊക്കെ ഇട്ട് വന്ന് അവരിങ്ങനെ മദ്രസയിൽ പഠിപ്പിക്കാൻ പോകണം അങ്ങനെയൊക്കെ പറയുമ്പോൾ ഒരു പക്ഷേ ഞാൻ ചോറെങ്ങാനും വാങ്ങിച്ചെങ്കിലോ എന്ന് കരുതി. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു,
വേണ്ട. അപ്പം ഞാൻ പറഞ്ഞു പിള്ളേർക്ക് വേണ്ട, അവരിപ്പോൾ ഭക്ഷണം കഴിച്ചതാണെന്ന് പറഞ്ഞു, എൻ്റെ അടുത്ത് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു പിള്ളേർക്ക് വേണ്ടെങ്കിൽ എൻ്റെ അടുത്ത് കഴിച്ചു എന്ന് പറഞ്ഞു. എൻ്റെ അടുത്ത് കഴിച്ചു, നല്ല ചോറ, ചൂടുള്ള ചോറ് കുറച്ച് തരട്ടെ എന്ന് പറഞ്ഞു. ഞാൻ വേണ്ടാന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നെ അവർ പിന്നെ ഇങ്ങനെ അപ്പം എൻ്റെ അടുത്ത് ഇങ്ങനെ അവരിങ്ങനെ എന്തെങ്കിലും ഇങ്ങനെ സംസാരിക്കാം. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞാൽ അവർ അവിടെ ചെല്ലുമ്പോൾ ബീഹാറിൽ അവർ നല്ല സൗകര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്, താമസവും അവർ നല്ല ഭക്ഷണവും ഇതൊക്കെ കൊടുക്കും. പക്ഷേ പാവങ്ങൾ അവർക്കൊന്നും അറിയില്ലാത്ത കാരണം ഞാനിങ്ങനെ ഫ്രീ ആയിട്ട് പോയി അവരെ വേദവും ഇതൊക്കെ പഠിപ്പിക്കാൻ വേണ്ടി പോണതാ അങ്ങനെയൊക്കെ പറഞ്ഞു. അങ്ങനെ പറയണതിൻ്റെ ഒരിടക്കും എൻ്റെ അടുത്ത് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചോദിച്ചുകൊണ്ടിരിക്കുക, ഞാൻ കുറച്ച് ചോറ് തരട്ടെ. അപ്പം ഞാൻ ഒന്ന് പിന്നെ ഒരു മിണ്ടാതിരുന്നു. അവരിങ്ങനെ തുടർന്ന് ഇങ്ങനെ ചോദിച്ചപ്പോൾ ഞാൻ എന്നിട്ട് പിള്ളേരെയും കൊണ്ട് അവിടെ നിന്ന് പോരാന്ന് കരുതി എഴുന്നേൽക്കാൻ പോയപ്പോഴത്തേക്ക് ഹസ്ബൻഡ് ഇങ്ങനെ ബിസ്ക്കറ്റ് ഇതൊക്കെ വാങ്ങിച്ചുകൊണ്ട് പിന്നെ വന്നു. അപ്പോൾ പറഞ്ഞു ഇതേ ട്രെയിൻ വന്നിട്ടുണ്ട്, നമുക്ക് പോകാനുള്ള ട്രെയിൻ വന്നിട്ടുണ്ടെന്നും പറഞ്ഞിട്ട് പിന്നെ പെട്ടെന്ന് അവിടെ നിന്ന് എഴുന്നേൽക്കുക ചെയ്തു. അപ്പോൾ പിന്നെ ഞാൻ പിള്ളേരെയും കൊണ്ട് ഇങ്ങനെ വന്നു. അപ്പോൾ ഞാൻ ആളുടെ അടുത്ത് ഇങ്ങനെ ആദ്യം പറഞ്ഞില്ല കേട്ടോ. അപ്പോൾ നടന്ന് ഇങ്ങനെ സ്റ്റെപ്പ് കയറണതിൻ്റെ ആ സമയത്ത് ഞാൻ പറഞ്ഞു അവരെൻ്റെ അടുത്ത് ചോറ് തരട്ടെ എന്ന് ഇങ്ങനെ അവർ ചോദിച്ചു, ഭക്ഷണം തരട്ടെ എന്ന് അങ്ങനെ ചോദിക്കണ്ട. എൻ്റെ അടുത്ത് ചോദിച്ചു എന്തിനാ അങ്ങനെ സംസാരിക്കാനൊക്കെ പോയെന്ന് ചോദിച്ചു. ഞാൻ സംസാരിക്കാനൊന്നും പോയതല്ല, എൻ്റെ അടുത്ത് വന്നിരുന്ന് അവരിങ്ങനെ വന്ന് സംസാരിച്ചതാണ് എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ എനിക്കാണെങ്കിൽ ട്രെയിൻ അവിടെ വന്ന് വെയിറ്റ് ചെയ്യുമായിരുന്നു, പെട്ടെന്ന് പോകും, അധികം സമയം അവിടെ വെയിറ്റ് ചെയ്യൂല. അപ്പം ഞങ്ങൾ വേഗം ട്രെയിനിൽ കയറി. പിന്നെ ഞാൻ അവിടെ സീറ്റിലിരുന്നിട്ട് ഞാൻ ഇങ്ങോട്ട് നോക്കണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഇപ്പുറത്തേക്ക് നോക്കിയപ്പോൾ ഞാൻ എന്നിട്ട് എൻ്റെ ഫോണിൽ, എൻ്റെ അന്ന് ചെറിയ ഫോണായിരുന്നു, അതിനകത്ത് ഞാൻ വീഡിയോ ചെയ്തിരുന്നു അവരിങ്ങനെ ഇരിക്കണതും. അവരുടെ അടുത്ത് കുറേ കെട്ടുകളും ഇതൊക്കെ ഉണ്ടായിരുന്നു, തുണിയുടെ കെട്ടുകളും അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളുണ്ടായിരുന്നു. അവരെന്നിട്ട് ട്രെയിനിലേക്ക് ഓരോന്ന് ഇങ്ങനെ കയറ്റി വയ്ക്കണതും ഇതൊക്കെ. പക്ഷേ അവരെന്തായാലും അവർ തട്ടിപ്പാണെന്നുള്ള കാര്യത്തിൽ 100% ഉറപ്പാണ്. ഒന്നല്ലെങ്കിൽ അവരുടെ ലക്ഷ്യം എനിക്ക് എന്തെങ്കിലും ഭക്ഷണം തന്ന് മയക്കി കെടുത്തിയിട്ട് കുട്ടീനെയും കൊണ്ട് പോകാനോ അങ്ങനെ എന്തെങ്കിലും ഇതാണ്, അങ്ങനെ എന്തെങ്കിലും ഒരു ഇതാണ്. പക്ഷേ ഗോൾഡ് എടുക്കാനായിട്ട് ഞാൻ യാത്രയിൽ അങ്ങനെയൊന്നും ഞാൻ സ്വർണ്ണമൊന്നും ഞാൻ ഉപയോഗിക്കാറില്ല. പക്ഷേ അവരുടെ എന്തായാലും ഒരു ഒറിജിനൽ ഇതല്ല, അവർ പറയുന്നത് മൊത്തം കള്ളമാണെന്ന് നമുക്കറിയാം. ഒന്നല്ലെങ്കിൽ ആ ഭക്ഷണം എന്തെങ്കിലും തന്ന് ബോധമോന്ന് കുട്ടികളെ കൊണ്ടുപോകാൻ, അല്ലെങ്കിൽ പിന്നെ എൻ്റെ അടുത്ത് ബാഗ് ഉണ്ടായിരുന്നു, ആ ബാഗ് അവർ എടുത്തുകൊണ്ട് പോകാൻ, അങ്ങനെ എന്തെങ്കിലും അങ്ങനെ ആയിരിക്കാം. പിന്നെ ഗോൾഡൊന്നും എൻ്റെ അടുത്ത് ഇല്ലാത്ത സ്ഥിതിക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു രക്ഷയാവാം. പക്ഷെ അവരുടെ അടുത്ത് ഞാൻ വരുന്ന വഴിക്ക് തന്നെ ഞാൻ ശ്രദ്ധിച്ചു, അവർ വരുന്ന വഴിക്ക് അവിടെ ഇരുന്ന് ആണുങ്ങളൊക്കെ ആയിട്ട് സംസാരിക്കണ്ടായിരുന്നു, പെണ്ണുങ്ങളും ഉണ്ടായിരുന്നു അവരൊപ്പം. അവർ സാരിയൊക്കെ കൊടുത്തവരും ഇതൊക്കെ ആയിരുന്നു. ഇവർ അവിടെ വെച്ച് തന്നെ പർദ്ദ ഇടുന്ന ഞാൻ കണ്ടിരുന്നു. പിന്നെ ഇവിടെ വന്ന് ഞാൻ പിന്നെ എല്ലാവരുടെ അടുത്ത് പറഞ്ഞപ്പോൾ പറഞ്ഞു അപ്പം തന്നെ ഇൻഫോം ചെയ്യായിരുന്നില്ലേ, അവിടുത്തെ റെയിൽവേ പോലീസിൻ്റെ അടുത്ത് പറയായിരുന്നില്ലേ എന്നൊക്കെ. പക്ഷേ ഇന്നായിരുന്നെങ്കിൽ ഞാൻ പെട്ടെന്ന് പറഞ്ഞ് അതിനുള്ളൊരു ഇത് ചെയ്തേനെ കേട്ടോ. അന്ന് എനിക്ക് പെട്ടെന്ന് പോകണം, വീട്ടിലെത്തണം, പിള്ളേരെ ഒന്ന് ഉറങ്ങി തുടങ്ങിയും ഇതൊക്കെ ചെയ്തു. അപ്പോൾ പിന്നെ രാവിലെ പിന്നെ സ്കൂളിൽ പോകണം, പെട്ടെന്ന് എത്തണോ എന്നുള്ള രീതിയിൽ പിന്നെ പോന്നു. പിന്നെ ഞാൻ അത് തന്നെ ഓർക്കുമായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞു വരുന്നത് എന്തായാലും നമ്മൾ നടക്കുന്ന ഓരോ വഴികളിലും ചതിക്കുഴികളിലും ഉണ്ടാകും. അപ്പോൾ ശരിക്കും നമ്മളിപ്പോൾ ട്രെയിനിലൊക്കെ കയറുമ്പോൾ ഒട്ടും നമ്മൾ ആരുടെയും അടുത്തുനിന്ന് സാധനങ്ങൾ ഇതൊന്നും വാങ്ങിച്ച് കഴിക്കരുത്. ചിലത് നമുക്ക് ഒട്ടും സംശയം തോന്നില്ല, ചിലപ്പോൾ നല്ലൊരു വീട്ടമ്മയുടെ രീതിയിൽ വരും, നല്ല രീതിയിലൊക്കെ അവർ വരും, നമ്മളെ പറ്റിക്കാൻ വേണ്ടി പല രീതിയിലും വരും. ചിലപ്പോൾ സ്റ്റിക്കർ കളയാത്ത നല്ല പാക്കറ്റ് കമ്പനി ബിസ്ക്കറ്റ് അങ്ങനെയൊക്കെ തന്നെയാവാം, നല്ല പൊട്ടിക്കാത്ത ഫ്രൂട്ടി അങ്ങനെയൊക്കെ തന്നെയാവും. പക്ഷേ അതിലൊക്കെ മയക്കുമരുന്ന് ചേർത്തതാവാം. അപ്പോൾ നമ്മൾ ഒരിക്കലും അങ്ങനെയൊന്നും വാങ്ങിച്ച് കഴിക്കുകയോ കുട്ടികൾക്ക് കൊടുക്കുകയോ ഒന്നും ചെയ്യാതിരിക്കുക. വിശ്വാസമുള്ള ഇത് മാത്രം നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിച്ചൊക്കെ ചെയ്യുക. ആരുടെയും സൗജന്യമൊന്നും നമ്മൾ യാത്രയിലൊന്നും ഒരിക്കലും നമ്മൾ പറ്റാതിരിക്കുക. പിന്നെ നമ്മൾക്ക് റെയിൽവേ സ്റ്റേഷനിൽ വെച്ചൊന്ന് നമ്മളൊരു സമയത്തും പേടിക്കണ്ട കേട്ടോ. കാരണം അവിടെ ഫുൾ സമയം റെയിൽവേ പോലീസും എല്ലാ ക്യാമറയും കാര്യങ്ങളും ഇതൊക്കെയുണ്ട്. പക്ഷെ അങ്ങനെ പിന്നെ ഒരുപാട് അതിന് ശേഷം ട്രെയിൻ യാത്രകളൊക്കെ ചെയ്തിട്ടും യാതൊരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. പ്രത്യേകിച്ച് കുട്ടികളെയും കൊണ്ടും അല്ലാതെയും ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നവരും ഒക്കെ ആണെങ്കിലും ഒക്കെ എപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക. അത് നമ്മൾ കയറുന്ന സ്ഥലത്തുണ്ടാവില്ല, നമ്മുടെ കമ്പാർട്ട്മെൻറ്റിൽ ഉണ്ടാവില്ല, നമ്മുടെ യാത്രയിൽ ഉണ്ടാവില്ല അപകടം എന്നൊന്നും നമ്മൾ ധരിക്കരുത്. ഏത് നിമിഷവും നമ്മളുടെ ഒപ്പം അപകടങ്ങൾ പതിഞ്ഞിരിപ്പുണ്ട്, ഏത് നിമിഷവും നമ്മളുടെ ഒപ്പം അത് വരും. അപ്പോൾ എപ്പോഴും നല്ല ശ്രദ്ധയോടുകൂടി ഇരിക്കുക, ഓരോ യാത്രയിലും ഓരോ ചുവടിലും ശ്രദ്ധയോടുകൂടി ഇരിക്കുക. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നമുക്കിനി വേറെ ഞാൻ വ്ലോഗൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ വരാം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.